वाञ्छकल्पतरूपस्य कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदाय स्वामिन्निति नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ സമത് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണാമോ? ഹരേ കൃഷ്ണ. വന്നില്ല മാതാജി, സ്ക്രീൻ വന്നില്ല, അത് കറങ്ങിക്കൊണ്ടിരിക്കുക. വന്നു തുടങ്ങി മിനിമൈസ്. ഹരേ കൃഷ്ണ. മിനിമൈസ് ചെയ്തിട്ട് വേറെ ഗൂഗിളിൽ ഓപ്പൺ ചെയ്ത് അതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 38. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രതിശ്രുതം ച ഭവതാ പാഞ്ചാലേ ശൃണ്വതോ മമ ആഹരിഷേ ശിരസ്തസ്യ യസ്തേ മാനിനി പുത്രഃ. പ്രതിശ്രുതം ച ഭവതാ പാഞ്ചാല്യ ശൃണ്വതോ മമ ആഹരിഷേ ശിരസ്തസ്യ യസ്തേ മാനിനി പുത്രഃ. പ്രതിശ്രുതം ച ഭവതാ പാഞ്ചാലേ ശൃണ്വതോ മമ ആഹരിഷേ ശിരസ്തസ്യ യസ്തേ മാനി പുത്രഃ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രതിശ്രുതം ച ഭവതാ പാഞ്ചാല്യേ ശൃണ്വതോ മമ ആഹരിഷ്യേ ശിരസ്തസ്യ യസ്തേ മാനിനി പുത്രഃ. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ. പ്രതിശ്രുതം ഇത് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു.
ച ഭവത ഭവാനാൽ പാഞ്ചാല്യേ പാഞ്ചാല രാജാവിന്റെ പുത്രിക്ക് ദ്രൗപദിക്ക് ശൃണ്വതഃ ശ്രവിച്ചത് മമ എന്നാൽ സ്വയം ആഹരിഷേ ഞാൻ നിശ്ചയമായും കൊണ്ടുവരും ശിരഹ ശിരസ് തസ്യ അവന്റെ യഹ ആരാണോ തേ നിന്റെ മാനിനെ നിരൂപിക്കുക പുത്രഹ നിന്റെ പുത്രന്മാരുടെ ഘാതകൻ. അപ്പൊ ഇവിടെ ദ്രൗപദിക്ക് അർജുനൻ കൊടുത്ത വാക്കിനെ കുറിച്ചാണ് ഇവിടെ ശ്രീകൃഷ്ണൻ ഓർമ്മിപ്പിക്കുന്നത്. അർജുനനെ ഓർമ്മിപ്പിക്കുകയാണ്, നീ എന്ത് ചെയ്തു? പാഞ്ചാലിക്ക് ദ്രൗപദിക്ക് നീ വാക്ക് കൊടുത്തു. എന്താണ്? പാഞ്ചാലിയുടെ മക്കളെ 5 പുത്രന്മാരെയും വധിച്ചത് ആരാണോ അവന്റെ ശിരസ് ഛേദിച്ച് നിനക്ക് നിന്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് നീ എന്ത് ചെയ്തു? പാഞ്ചാലിക്ക് വാക്ക് കൊടുത്തിരുന്നു. അത് ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആരെയാണ്? അശ്വത്ഥാമാവിനെ നീ ഉറപ്പായും വധിക്കണം. വധിച്ച് ശിരസ് ഛേദിച്ച് പാഞ്ചാലിക്ക് കൊടുത്ത വാക്കിനെ പാലിക്കുക എന്നിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭാതയ്ക്ക്. മാത്രമല്ല നേരത്തെ പറഞ്ഞു അവനെ വധിക്കുക, അവൻ ആരാണ്? ബ്രാഹ്മണ ബന്ധുവാണ് എന്നൊക്കെ പറഞ്ഞു അല്ലെ. ഉറങ്ങിക്കിടന്ന ബാലകന്മാരെ വധിച്ചതാണ്, അപ്പൊ തെറ്റ് ചെയ്തവനാണ്, അക്രമിയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ട് വധിക്കണം എന്നുള്ളതിന്റെ കാരണങ്ങളാണ് ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ ആദ്യം കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കുറച്ച് കണ്ടു, അതിന്റെ ബാക്കി കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താണ്? ഒരാൾക്ക് വാക്ക് കൊടുത്തതാണ്, അപ്പൊ ആ വാക്കിനെ ഉറപ്പായിട്ടും പാലിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല അവളുടെ പുത്രന്മാരുടെ ഘാതകന്റെ ശിരസ് സമ്മാനിക്കുമെന്ന് നീ ദ്രൗപദിക്ക് വാഗ്ദാനം ചെയ്തത് ഞാൻ സ്വയം ശ്രവിച്ചതാകുന്നു. അപ്പൊ ഞാനും കേട്ടതാ നീ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യുക? അത് ശരിക്കും പാലിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 29. 39. 39. ഹരേ കൃഷ്ണ. അത് വലുതാക്കുമ്പോ സൈഡിൽ പോകുന്നു. 39. ഓം നമോ ഭഗവതേ വാസുദേവായ. തദസോ വധ്യതാം പാപ ആദദായാത്മബന്ധുഃ ഭർതൃച്ച വിപ്രിയം വീര കൃതവാൻ കുലപാംസനഃ. തദസോ വധ്യതാം പാപ ആദദായാത്മബന്ധുഃ ഭർതൃച്ച വിപ്രിയം വീര കൃതവാൻ കുലപാംസനഃ. തദസോ വധ്യതാം പാപ ആദദായാത്മബന്ധുഃ ഭർതൃച്ച വിപ്രിയം കൃതവാൻ കുലപാംസനാഃ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദസൗ വധ്യതാം പാപ ആദദായാത്മബന്ധുഃ ഭർതൃശ്ച വിപ്രിയം വീര കൃതവാൻ കുലപാംസനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം താത് ആകയാൽ അസൗ ഈ വ്യക്തി വധ്യത നിശ്ചയമായും വധിക്കപ്പെടണം. പാപഹ പാപി, ആദതായി അക്രമി, ആത്മ സ്വയം, ബന്ധുഹ പുത്രന്മാരുടെ ഘാതകൻ, ഭർത്തൃ യജമാനന്റെ ചാവും, വിപ്രിയം സംതൃപ്തനാക്കിയില്ല, വീര അല്ലയോ യോദ്ധാവേ, കൃതവാൻ ഇപ്രകാരം പ്രവർത്തിച്ചവൻ, കുലപാംസനഹ കുലത്തിലെ കരിഞ്ഞ അവശിഷ്ടം. അപ്പൊ അടുത്ത കാരണം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. അശ്വത്ഥാമാവിനെ നിങ്ങൾ ഉറപ്പായും ബാധിക്കണം എന്നതിന് അടുത്ത കാരണം പറയുന്നു. എന്താണ്? ഈ വ്യക്തി ആരാണ്? നിന്റെ കുടുംബത്തിലെ കുടുംബാംഗങ്ങളെ വധിച്ചവനാണ്. വധിച്ചിട്ട് അയാൾ എന്തു നേടി? അയാൾ അപ്രീതി നേടിയതേ ഉള്ളൂ. ആരുടെ അപ്രീതിയാണ്? അയാളുടെ യജമാനന്റെ അപ്രീതി. യജമാനൻ ആരാണ്? ദുര്യോധനന്റെ അപ്രീതി നേടാനേ സാധിച്ചുള്ളൂ. അപ്പൊ എന്താണ്? ഒരു കാരണവും ഇല്ലാതെ എന്ത് ചെയ്തു? ഉറങ്ങിക്കിടന്ന ബാലകന്മാരെ വധിച്ചിട്ട് യജമാനന് അത് തൃപ്തിപ്പെട്ടോ? ഇല്ല. അപ്പൊ നിനക്ക് നിന്റെ കുടുംബാംഗങ്ങളെ നഷ്ടമാകുകയും ചെയ്തു. അയാൾ എന്തിനാണോ ഇത് ചെയ്തത് ആ ആളിന് എന്ത് ചെയ്തില്ല? സംതൃപ്തി ഉണ്ടായതുമില്ല. അപ്പൊ എന്തെങ്കിലും ഒരു ശരിയായിട്ടുള്ള കാരണം ഉണ്ടായെങ്കിൽ വേണ്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ വെറുതെ വധിച്ചു, എന്നിട്ട് അയാൾക്ക് യജമാനനെ തൃപ്തിപ്പെടുത്താനും സാധിച്ചില്ല. അങ്ങനെയുള്ളവനെ നീ വധിക്കുക തന്നെ ചെയ്യണം. പിന്നെ ഇപ്പൊ ആരാണ്?
വിവർത്തനത്തിൽ ശ്രീല പ്രഭുപാദ് പറയുന്നു, അവൻ സ്വകുലത്തിന്റെ കത്തിക്കരിഞ്ഞ അവശിഷ്ടം മാത്രമാണ്. അതായത് ദ്രോണരുടെ ഉയർന്ന കുലമാണ് അല്ലെ, ബ്രാഹ്മണ കുല ശ്രേഷ്ഠനാണ് ദ്രോണാചാര്യർ. അപ്പൊ ആ ദ്രോണാചാര്യരുടെ കുടുംബത്തിലെ ഇതാണ് ഒരു ദ്രോഹിയായിട്ടാണ് അല്ലെ, കുലത്തെ ദ്രോഹിച്ചവൻ അപമാനിതനാക്കിയവനായിട്ടാണ് ഇപ്പൊ ആരെ കാണുന്നത്, അശ്വത്ഥാമാവിനെ കാണുന്നത്. ആ അശ്വത്ഥാമാവ് അങ്ങനെ എന്താണ്, നമ്മൾ കത്തിക്കരിഞ്ഞതിനെല്ലാം എടുത്ത് കളയും അല്ലെ. അപ്പൊ ഇത് കത്തിക്കരിഞ്ഞ ഒരാളാണ്, കുലത്തിന് ദോഷം വരുത്തിയ കുലദ്രോഹിയായിട്ട് വരുന്നവനാണ്. അത് ഏതിന് തുല്യമാണ്, കത്തിക്കരിഞ്ഞ അവശിഷ്ടത്തിന് തുല്യമാണ്. അപ്പൊ അവൻ എന്താണ്, കളയേണ്ടവനാണ്, അതായത് അവൻ വധിക്കപ്പെടേണ്ടവനാണ്. അങ്ങനെ പല പല ന്യായങ്ങളാണ് ഭഗവാൻ അർജുനന്റെ മുന്നിൽ നിരത്തുന്നത്. എന്താണെങ്കിലും അവൻ വധിക്കപ്പെടേണ്ടതാണ് എന്ന് ഉറപ്പിക്കുകയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ. സ്വന്തം കുലത്തിലെ കത്തിക്കരിഞ്ഞ അവശിഷ്ടമായി ഇവിടെ ദ്രോണാചാര്യപുത്രനെ അപലപിച്ചിരിക്കുന്നു. അത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു ഹീനകൃത്യമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അച്ഛന്റെ പേരും പിതാവിന്റെ പേരിന് പോലും ദോഷം വരുത്തുന്ന തരത്തിൽ ഇയാൾ പ്രവർത്തിച്ചിരിക്കുന്നു. ദ്രോണാചാര്യരുടെ സത്നാമം അത്യധികം ആദരണീയമായിരുന്നു. ശത്രുപക്ഷത്താണ് അദ്ദേഹം ചേർന്നതെങ്കിലും പാണ്ഡവർ അദ്ദേഹത്തെ സദാ ആദരിക്കുകയും യുദ്ധാരംഭത്തിന് മുമ്പ് അർജുനൻ അദ്ദേഹത്തെ വണങ്ങുകയും ചെയ്തിരുന്നു അല്ലെ. അപ്പൊ യുദ്ധത്തിൽ എങ്ങനെ ചെയ്യുന്ന, വണങ്ങുക, അമ്പ് ചെയ്തിട്ടാണ് അല്ലെ. അപ്പൊ ഗുരുവിനെ വണങ്ങുന്നത് ഗുരുവിന്റെ മുമ്പിൽ അമ്പ് ചെയ്ത് അത് ഗുരുവിന്റെ പാദത്തിന്റെ അടുത്ത് കൊണ്ടുപോയി തർപ്പിക്കും. അങ്ങനെ ഗുരുവിന് ഗുരുദക്ഷിണ കൊടുക്കുന്നത്. അങ്ങനെയാണ് യുദ്ധവീരന്മാർ ചെയ്യുന്നത്. അല്ലാതെ നമ്മളെ പോലെ തൊട്ടു തൊഴുകയോ അങ്ങനെയൊന്നുമല്ല, എന്തെങ്കിലും ദക്ഷിണ കൊടുക്കുകയൊന്നുമല്ല. യുദ്ധവീരന്മാര് അമ്പ് ചെയ്ത് പാദത്തിന്റെ അവിടെ അമ്പ് കൊള്ളിച്ചിട്ട് അടുത്ത് അല്ലെ. അപ്പൊ അങ്ങനെയാണ് നമസ്കാരം അവര് അർപ്പിക്കുന്നത്. അപ്പൊ ഈ പാണ്ഡവരെല്ലാം അങ്ങനെ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. അർജുനൻ പ്രത്യേകിച്ച് അമ്പ് ചെയ്ത് ഇതേപോലെ അദ്ദേഹത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങുകയുണ്ടായി. അപ്പൊ ദ്രോണാചാര്യർ അത്രയ്ക്ക് ശ്രേഷ്ഠനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ സത്നാമം എല്ലാവരെയും ആകർഷിച്ചിരുന്നു. എല്ലാവരും അദ്ദേഹത്തോട് ബഹുമാനം കാണിച്ചിരുന്നു. ശത്രുപക്ഷത്തായിട്ട് പോലും എല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിച്ച് വണങ്ങിയിട്ടാണ് യുദ്ധത്തില് പങ്കെടുത്തത്, അനുഗ്രഹം വാങ്ങിയിട്ട്. എന്നാൽ ദ്രോണപുത്രൻ ഉന്നത കുലജാതനായ ഒരു ദ്വിജൻ ഒരിക്കലും ചെയ്യാത്ത പ്രവർത്തികളിൽ ഏർപ്പെട്ടു സ്വയം അധപ്പതിച്ചു. ദ്വിജൻ നമുക്കറിയാം. എന്താണ് ദ്വിജന്റെ അർത്ഥം? ബ്രാഹ്മണൻ. ബ്രാഹ്മണ ബന്ധു ആളാണ് ദ്വിജൻ അല്ലെ. ഉപനയനം എടുത്തിട്ട് വേദങ്ങളെല്ലാം പഠിക്കാനായിട്ട് അർഹതയുള്ള ആളായിട്ടാണ് ദ്വിജനെ പറയുന്നത്. ടോയ്സ് ബോൺ, ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്നത് ടോയ്സ് ബോൺ എന്നാണ്, 2 പ്രാവശ്യം ജനിച്ചവൻ. അങ്ങനത്തെ ആളിന്റെ കുലത്തിന് തന്നെ ദോഷം വരുന്ന, അപമാനം വരുന്ന തരത്തില് ഇയാൾ അധപ്പതിച്ചു. ദ്രോണാചാര്യപുത്രനായ അശ്വത്ഥാമാവ് ദ്രൗപദിയുടെ നിദ്രയിലായിരുന്ന 5 പുത്രന്മാരെ വധിക്കുക മൂലം തന്റെ യജമാനനായ ദുര്യോധനനെ അസംതൃപ്തനാക്കി. ഇപ്പൊ ദുര്യോധനനെ പോലും ഈ കുഞ്ഞുങ്ങളെ വധിച്ചത് ഇഷ്ടപ്പെട്ടില്ല അല്ലെ. പാണ്ഡവരെ വധിച്ചെങ്കിൽ അദ്ദേഹത്തിന് സംതൃപ്തി ഉണ്ടായേനെ, പക്ഷെ ഈ കുഞ്ഞുങ്ങളെ വധിച്ചത് അയാൾക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ദുര്യോധനൻ അത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിന് പോലും അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പ്രത്യയം. പാണ്ഡവരുടെ ഉറങ്ങിക്കിടന്ന 5 പുത്രന്മാരെ വധിക്കുക എന്ന നിഷ്ഠൂര കൃത്യത്തെ ദുര്യോധനൻ ഒരിക്കലും അംഗീകരിച്ചില്ല. നേർക്കുനേർ യുദ്ധം ചെയ്യുന്നതാണ് ക്ഷത്രിയന്റെ ഒരു ധർമ്മം അല്ലെ. അപ്പൊ ഇവിടെ ഉറങ്ങിക്കിടന്ന, അതും ബാലകന്മാരെ വധിച്ചത് ഒരു ക്ഷത്രിയനായതുകൊണ്ട് തന്നെ മരിക്കാൻ പോകുന്ന ആളാണ്, എന്നിട്ട് പോലും ദുര്യോധനന് ഇഷ്ടപ്പെട്ടില്ല. അത്രയ്ക്ക് ക്രൂരമാണ്. ദുര്യോധനന് പോലും ഇഷ്ടപ്പെടാത്തതാകുമ്പോ അത്രയ്ക്കും ക്രൂരമായി അല്ലെ. ഹരേ കൃഷ്ണ. അശ്വത്ഥാമാവ് അർജുനന്റെ കുടുംബാംഗങ്ങളെ ആക്രമിച്ചവനായി തീർന്നു എന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ അർജുനന്റെ കുടുംബത്തിലെ, അർജുനനെ വധിച്ചാൽ കുഴപ്പമില്ലായിരുന്നു, കുടുംബാംഗങ്ങളെ വെറുതെ വധിച്ചു. ആകയാൽ അവൻ അർജുനനാൽ ശിക്ഷിക്കപ്പെടേണ്ടവനാകുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മുന്നേ അറിയിപ്പില്ലാതെ ആക്രമിക്കുന്നവർ ആരൊക്കെയാണ് വധശിക്ഷയ്ക്ക് അർഹനെന്ന് നമ്മൾ പഠിച്ചു അല്ലെ, പറയണ്ടായി. അതിൽ കുറച്ചുകൂടെ ഇവിടെ പറയുന്നു, മുന്നറിയിപ്പില്ലാതെ ഉറങ്ങിക്കിടക്കുന്നവരെ ആക്രമിക്കുന്നത് ഒരിക്കലും ശ്രേഷ്ഠതയല്ല.
അല്ലെങ്കിൽ പിന്നിൽ നിന്നും കൊല്ലുന്നവൻ. യുദ്ധത്തിൽ എപ്പോഴും നേരിട്ട് യുദ്ധം ചെയ്ത് വധിക്കണം എന്നുള്ളതാണ്. അതാണ് ശ്രേഷ്ഠത, മാന്യത. മറ്റുള്ളവരുടെ ഭവനം അഗ്നിക്കിരയാക്കുന്നവൻ. ഇവിടെ എന്താണ്? ഇവിടെ ഏതാണ്? 1/2 കിലോ എല്ലാം കത്തിച്ചു അല്ലെ. മറ്റൊരുവന്റെ പത്നിയെ അപഹരിക്കുന്നവൻ. അപ്പൊ പാഞ്ചാലിയെ എന്ത് ചെയ്തു? വനവാസ കാലഘട്ടത്തിൽ ഇവരുടെ നിർദ്ദേശത്താൽ പാഞ്ചാലിയെ അപഹരിക്കുന്നുണ്ടായിരുന്നു. തുടങ്ങിയവർ മൃത്യുദണ്ഡനത്തിന് അർഹരെന്ന് ശാസ്ത്രങ്ങളിൽ വിവരിച്ചിരിക്കുന്നു. അപ്പൊ ശാസ്ത്രങ്ങളിൽ പറയുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും ഈ കൗരവർ ചെയ്തിട്ടുണ്ട്. അവയ്ക്കെല്ലാം അശ്വത്ഥാമാവ് കൂട്ടുനിന്ന ആളാണ്. അവയൊക്കെ ശരിക്കും അവലോകനം ചെയ്ത് ആവശ്യമായത് ചെയ്യാനായി ഈ വസ്തുതകളെ കുറിച്ച് ശ്രീകൃഷ്ണൻ അർജുനനെ ഓർമ്മിപ്പിച്ചു. അപ്പൊ ഇവർക്ക് നേരിടേണ്ടി വന്ന കഷ്ടതകളും മാനക്കേടുകളും ഒക്കെ എന്തേതോ അർജുനനെ കൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. എന്തായാലും ഇവൻ വധിക്കപ്പെടേണ്ടവനാണ് എന്ന് സ്ഥാപിക്കുകയാണ് ചെയ്തത്. ഹരേ കൃഷ്ണ. ശ്ലോകം 40. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥ കൃഷ്ണേന ചോദിതഃ നൈശ്ചന്ദന്തം ഗുരുസുതം യദ്യപ്യാത്മഹനം മഹാൻ. ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥ കൃഷ്ണേന ചോദിതഃ നൈശ്ചന്ദന്തം ഗുരുസുതം യദ്യപ്യാത്മഹനം മഹാൻ. ഇവിടെ ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പിരിച്ചു പറയേണ്ടി വരും. ഹരേ കൃഷ്ണ മാതാജി വായിക്കട്ടെ. ഒരു ഐശ്വത ഹന്തം എന്നാണ്. ഐശ്വത ഹന്തം അതാണ് നൈശ്ചന്ദന്തം എന്ന് കിടക്കുന്നത്. ഇവിടെ ആണെങ്കിലോ യദ്യപി ആത്മഹനം എന്നുള്ളതാണ്. യദ്യപ്യാത്മഹനം. യദ്യപി ആത്മഹനം. യദ്യപ്യാത്മഹനം. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. വായിച്ചോട്ടെ മാതാജി. സൂത ഉവാച. ഓ നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഏവം പരീക്ഷിതാ ധർമ്മം പാർത്ഥ കൃഷ്ണേന ചോദിതഃ നൈച്ഛന്ദന്തം ഗുരുസുതം യതിർപ്യാത്മഹനം മഹാൻ. ഹരേ കൃഷ്ണ മാതാജി. യതിർപ്യാത്മഹനം മഹാൻ. യദ്യപ്യാത്മഹനം മഹാൻ. ഇതില് നോക്കി വായിക്കും മാതാജി. ഇതില് വായിക്കുമ്പോൾ ഈ ഷെയർ ചെയ്തിരിക്കുന്ന നോക്കി വായിക്കണം. മൊബൈലിൽ ചെറുതായിട്ടായിരിക്കും കാണുക. അപ്പൊ ഇതിൽ വലുതാക്കിയിട്ടേക്കാണെങ്കിൽ മൊബൈൽ സ്ക്രീനിൽ നോക്കി വായിക്കാം. അപ്പൊ ഈ അക്ഷരങ്ങള് മൊബൈലിൽ അപ്പൊ ഇവിടെ പദാർത്ഥം സൂത ഗോസ്വാമി ഉവാച അരുളി ചെയ്തു. ഏവം ഇത് പരീക്ഷിക്കയാ ധർമ്മം ധർമ്മകാര്യത്തിൽ പാർത്ഥ ശ്രീ അർജുനൻ കൃഷ്ണേന കൃഷ്ണ ഭഗവാനാൽ ചോദിത പ്രോത്സാഹിതനായി തീരുക. ഐശ്ചത് ഇഷ്ടപ്പെട്ടില്ല. ഹന്തും വധിക്കുക. ഗുരുസുതം സ്വന്തം ആചാര്യന്റെ പുത്രൻ. യദ്യപി എങ്കിലും ആത്മഹനം പുത്രന്മാരുടെ ഘാതകൻ മഹാനായ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഭഗവാൻ ഇങ്ങനെ ഓരോ കാരണം പറഞ്ഞു കൊടുക്കുകയാണല്ലേ. അത് ചെയ്തു ഇത് ചെയ്തു അതൊക്കെ ആലോചിച്ചു നോക്കൂ, അവൻ വധിക്കപ്പെടേണ്ടവനല്ലേ എന്നൊക്കെ. പക്ഷെ ഇതൊക്കെ എന്താണ്? ഭഗവാൻ അർജുനനെ പരീക്ഷിക്കുകയായിരുന്നു. ഭഗവത്ഗീത മുഴുവൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ. എന്നിട്ടും ധർമാനുസൃതമാണോ അർജുനൻ പെരുമാറുന്നത് എന്നാണ് ഇവിടെ പരീക്ഷണം ആണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ ഉടനെ എടുത്തടിച്ച് നമ്മൾ ശരി എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ള തീരുമാനമായിരിക്കും എന്നുള്ളത് നമ്മളെയും കൂടെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഉന്നതനായ ഒരു വ്യക്തിയാണ് പറയുന്നതെങ്കിലും നമ്മൾ എന്താണ് അതിന്റെ ശരിയും തെറ്റും ധർമാനുസൃതമാണോ എന്ന് നോക്കി വേണം അതിന് തീരുമാനമെടുത്ത് അത് ചെയ്യേണ്ടത്. അതാണ് ഉന്നത വ്യക്തി പറഞ്ഞാലും അത് അപ്പടി നമ്മൾ എന്ത് ചെയ്യരുത്, കേട്ട് അതിന് തീരുമാനം എടുത്ത് നടപ്പാക്കരുത് എന്നുള്ള ഒരു വാണിംഗ് ഭഗവാൻ നമുക്ക് തരികയാണ്. അർജുനൻ എല്ലാ ധർമ്മവും പഠിച്ചു കഴിഞ്ഞു, എന്നിട്ടും ധർമാനുസൃതമായിട്ടാണോ പെരുമാറുന്നതെന്നുള്ള ഒരു പരീക്ഷണമാണ്. അപ്പം ഭഗവാൻ സുഹൃത്താണ്, ഗുരുവാണ് പറഞ്ഞതുകൊണ്ട് ഉടനെ അതനുസരിച്ച് ചെയ്യുന്നോ അതോ ധർമ്മം മനസ്സിലാക്കി ചെയ്യുന്നോ എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇവിടെ ആരെ വധിക്കാനാണ് പറയുന്നത്?
സ്വന്തം ആചാര്യന്റെ പുത്രനെയാണ് അല്ലെ. അപ്പം അർജുനന് ഏറ്റവും കൂടുതൽ കടപ്പാട് ആരോടാണ്? ഈ ഗുരുവിനോടാണ്. കാരണം എന്താണ്? ഈ ഗുരു അർജുനനെ ആരായിട്ടാ കണക്കാക്കിയിരുന്ന? ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിട്ട് കണക്കാക്കി മറ്റാർക്കും പറഞ്ഞു കൊടുക്കാത്ത രഹസ്യമായിട്ടുള്ള എന്താണ് വിദ്യകളെല്ലാം അർജുനന് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന ആളാണ് അല്ലെ. ഇതാണ് ഏറ്റവും വലിയ ശിഷ്യൻ അല്ലെ, ലോകോത്തര ശിഷ്യൻ എന്നൊക്കെ പ്രഖ്യാപിച്ച ആളാണ്. അങ്ങനത്തെ ഗുരുവിന്റെ പുത്രനെ വധിക്കുന്നത് ധർമാനുസൃതമാണോ എന്നുള്ള ഒരു പരീക്ഷണം കൂടെയാണ് ഭഗവാൻ ആർക്ക് നൽകുന്നത്? അർജുനന് നൽകുന്നത്. അപ്പൊ നമ്മളും അതൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശരിയും തെറ്റും ഒക്കെ നമ്മൾ മനസ്സിലാക്കി വേണം നമ്മളും പ്രവർത്തിക്കാൻ എന്നാണ്. വിവർത്തനം ശ്രീല പ്രഭുപാദർക്ക് ജയ്. സൂത ഗോസ്വാമി അരുളി ചെയ്തു, അർജുനന്റെ ധർമ്മത്തെ പരീക്ഷിക്കാനായി കൃഷ്ണൻ ദ്രോണാചാര്യ പുത്രനെ വധിക്കാൻ അർജുനനെ പ്രോത്സാഹിപ്പിച്ചു എങ്കിലും തന്റെ കുടുംബാംഗങ്ങളെ നിഷ്ഠൂരമായി വധിച്ച ഘാതകനാണെങ്കിൽ തന്നെയും അശ്വത്ഥാമാവിനെ വധിക്കുവാൻ മഹാത്മാവായ അർജുനൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇവിടെ അർജുനന്റെ ക്വാളിറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്. അദ്ദേഹം ആരാണ്? മഹാ ആത്മാവ് അല്ലെ, ഉന്നതമായ ആത്മാവിന്റെ ഉടമയാണ് അർജുനൻ. കാരണം എന്താണ്? ഗുരുവിന്റെ പുത്രൻ ഗുരു തന്നെയാണ്. ഗുരുവിന്റെ പ്രതിനിധിയായിട്ടാണ് ഇവിടെ ഇപ്പൊ ആര് നിൽക്കുന്നത്? ഗുരു വധിക്കപ്പെട്ടു അല്ലെ. അപ്പൊ ഗുരുവിന്റെ പ്രതിനിധിയായിട്ടാണ് ഗുരുപുത്രൻ നിൽക്കുന്നത്. ആ ഗുരുപുത്രന് എന്ത് നൽകണം? ഗുരുവിന് നൽകേണ്ട ആചാര മര്യാദകളൊക്കെ ബഹുമാനങ്ങളൊക്കെ നൽകണം. അപ്പൊ അദ്ദേഹം കുറ്റം ചെയ്ത ആളാണെങ്കിൽ പോലും ഗുരുവിനെ നമ്മൾ സ്മരിക്കണം, ഗുരുവിനോട് കൃതജ്ഞത കാണിക്കണം, ഗുരുവിന്റെ കുടുംബ അംഗങ്ങളോട് നമ്മൾ കൃതജ്ഞത കാണിക്കണം. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കുറ്റക്കാരനാണ്, നിഷ്ഠൂരൻ ആയിട്ട് അല്ലെ, നിഷ്ഠൂരമായിട്ട് വധിച്ച ആളാണ് എങ്കിൽ തന്നെയും ഗുരുവിന്റെ മകനാണ്. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുരുവിന്റെ മകനായത് കൊണ്ട് എന്ത് കാണിക്കണം? കൃതജ്ഞത എന്നും ഉണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ പറയുന്നു, അർജുനൻ നിസ്സംശയം ഒരു ശ്രേഷ്ഠ ആത്മാവായിരുന്നു, സംശയമില്ല. അതുകൊണ്ടല്ലേ ഭഗവത്ഗീത ഉപദേശിച്ചതല്ലേ, അത്രയ്ക്ക് ശ്രേഷ്ഠ ആത്മാവായതുകൊണ്ട്. ഇവിടെയും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. കാരണം എന്താണ്? ദ്രോണപുത്രനെ വധിക്കുവാൻ സ്വയം ഭഗവാൻ തന്നെ ഇവിടെ അർജുനനെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ ആർക്കും പ്രയോജനപ്പെടാത്ത എല്ലാവിധ നിന്ദ്യപ്രവൃത്തികളും സബലമായി ചെയ്യുകയാൽ അയോഗ്യനായ പുത്രനായിരുന്നിട്ട് പോലും ദ്രോണാചാര്യന്റെ മകനാണെന്ന കാരണത്താൽ തന്റെ മഹത്തായ ഗുരുവിന്റെ പുത്രനെ കൊല്ലാതെ വിടണമെന്ന് അർജുനൻ കരുതി. അപ്പൊ അതാണ് അദ്ദേഹത്തിന്റെ മഹത്തരം. എന്താണ്? എത്ര നീചനാണെങ്കിലും തന്റെ 5 മക്കളെയാണ് ഒറ്റയടിക്ക് വധിച്ചതല്ലേ, അത് നിരപരാധികളായ. എന്നിട്ട് പോലും ആരാണ് അദ്ദേഹം? എന്റെ ആചാര്യന്റെ പുത്രനാണ്. ആ ആചാര്യന്റെ പുത്രനെ ഞാൻ വധിക്കാൻ പാടില്ല. അതിപ്പോ യുദ്ധക്കളത്തിലും അല്ല അല്ലെ. അപ്പൊ ആയുധധാരിയല്ല. ആയുധധാരിയാണെങ്കിൽ നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യാം. ഇത് ആയുധധാരിയല്ല. അപ്പൊ അതുകൊണ്ട് എന്താണ്? അദ്ദേഹത്തിനെ കൊല്ലാതെ വിടണമെന്ന് അർജുനൻ കരുതി. അതാണ് ആര് ഉദ്ദേശിച്ചത്? ഭഗവാൻ ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. വധിക്കാനല്ല, പറഞ്ഞിളക്കിയെങ്കിലും എന്താണ്? വധിക്കാനല്ല. പിന്നെന്താണ്? എത്രത്തോളം ധർമ്മം ആചരിക്കുന്നു എന്ന് നോക്കാനായിരുന്നു. ഹരേ കൃഷ്ണ. അർജുനന്റെ ധാർമ്മിക ബോധത്തെ പരീക്ഷിക്കാനായി ശ്രീകൃഷ്ണ ഭഗവാൻ ബാഹ്യമായി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ എന്താണ്? പുറമെ അത് കാണിച്ചു, ചെയ്യൂ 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 എന്ന് പറഞ്ഞു. പക്ഷെ എന്താണ്? തന്റെ ധാർമ്മിക ബോധത്തിൽ അർജുനൻ അപൂർണനായിരുന്നു എന്നോ ശ്രീകൃഷ്ണ ഭഗവാന് അർജുനന്റെ ധാർമ്മിക ബോധത്തെ കുറിച്ച് ധാരണയില്ലെന്നോ അർത്ഥമില്ല. എന്നാൽ ധാർമ്മിക ബോധത്തിന്റെ മഹത്വത്തെ ഉയർത്തിക്കാട്ടുവാനായി മാത്രം ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ പല പരിശുദ്ധ ഭക്തരെയും പരീക്ഷണ വിധേയരാക്കാറുണ്ട്. അപ്പൊ ഇവിടെ ഒരു പരീക്ഷണമായിരുന്നു ആർക്ക് നൽകിയത്? ടെസ്റ്റ് ഡോസ് അല്ലെ, അതായിരുന്നു അർജുനന് നൽകിയത്. അർജുനൻ ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കൂ എന്നറിയാം. അദ്ദേഹം പൂർണ്ണ ആത്മാവാണ് അല്ലെ, ഭഗവാനെ പോലെ. എന്നുവെച്ചാൽ ഭഗവാനെ ശരിക്കും ഉൾക്കൊണ്ട ഒരാത്മാവാണ്. അതെല്ലാം ആർക്കറിയാം? ഭഗവാൻ അറിയാം. എങ്കിൽ തന്നെയും ഒരു പരീക്ഷണത്തിന് അങ്ങനെ പറയുകയുണ്ടായി, വധിക്കൂ എന്ന് പറയുകയുണ്ടായി. അതിന് കുറെ ന്യായങ്ങളും പറഞ്ഞു കൊടുത്തു അല്ലെ.
അപ്പൊ ഇവിടെ എന്താ, ഭഗവാൻ എപ്പോഴും ശുദ്ധ ഭക്തരെ എന്ത് ചെയ്യുന്നു, പരീക്ഷിക്കാറുണ്ട്. അങ്ങനെ ഒരു പരീക്ഷണമാണ് ഇവിടെ ശുദ്ധ ഭക്തനായ അർജുനനിലും ചെയ്തത്. അതിന് ഉദാഹരണം ഇവിടെ വേറെ പറയുന്നുണ്ട്. ഗോപികമാരെയും ഇത്തരം പരീക്ഷകൾക്ക് വിധേയരാക്കിയിട്ടുണ്ട്. ഏതാണ്, രാസലീല നടത്തുമ്പോ പെട്ടെന്ന് ഭഗവാൻ എന്ത് ചെയ്യുന്നു, അപ്രത്യക്ഷമാകുന്നു അല്ലെ. അതെന്താണ്, ഗോപികമാരുടെ ഏതാണ് ആ അതീന്ദ്രിയ പ്രേമം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട്, അറിയാനായിട്ട്, അല്ലെങ്കിൽ തെളിയിക്കാനായിട്ട്, അതിനു വേണ്ടിയിട്ടാണ് അവിടെ അദ്ദേഹം ഇടയ്ക്ക് അപ്രത്യക്ഷമാകുന്നത്. അതേപോലെ തന്നെ പറയും, ഗോപികമാര് രാസലീലയ്ക്ക് വരുമ്പോ പറയും, ഓ നിങ്ങളുടെ ഭർത്താക്കന്മാർ എന്ത് പറയും, നിങ്ങളുടെ മാതാപിതാക്കൾ എന്ത് പറയും, ഈ രാത്രിയിലല്ലേ നിങ്ങൾ ഈ വന്നിരിക്കുന്നത്, അത് ശരിക്കും നല്ല കുലങ്ങളിലെ പെൺകുട്ടികൾക്ക് യോജിച്ചതാണോ എന്നൊക്കെ പറഞ്ഞ് ഗോപികമാരെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കും. അപ്പൊ ഭഗവാനും അറിയാം, ഗോപികമാർക്കും അറിയാം, ഇതെന്താണ്, ഭൗതികതയിലുള്ള പ്രേമമല്ല, പിന്നെ ഇതാണ് അതീന്ദ്രിയ തലത്തിലുള്ള പ്രേമമാണ് ഗോപികമാർക്ക് ഭഗവാനോടും ഭഗവാന് ഗോപികമാരോടും ഉള്ളതെന്ന്. പ്രായ വ്യത്യാസം ഉണ്ടല്ലേ, ഇവരെല്ലാം വിവാഹിതരാണ് പലരും. അതേസമയം ഭഗവാൻ എന്താണ്, 10 വയസ്സ് പോലും ആയിട്ടില്ലാത്ത ആളാണ് അല്ലെ. 7-8 വയസ്സൊക്കെ ആയിട്ടുള്ളൂ, 7 വയസ്സും 8 വയസ്സും ഒക്കെ. അപ്പോഴാണ് ഈ രാസലീലയൊക്കെ നടക്കുന്നത്. അപ്പം ഏതാണ്, ഇത് അതീന്ദ്രിയ തലത്തിലുള്ള ശുദ്ധ ഭക്തരുമായിട്ടുള്ള ഭഗവാന്റെ ലീലയാണ് ഇവിടെ ഗോപികമാരോടുള്ളത്. അത് ഗോപികമാർക്കും അറിയാം, അവിടെ അവരെയും പരീക്ഷിക്കാറുണ്ട്. അതേപോലെ പ്രഹ്ലാദ മഹാരാജാവ് ഇത്തരം പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അതെന്താണ്, ഹിരണ്യകശിപു പ്രഹ്ലാദ മഹാരാജാവിനെ വധിക്കാനായിട്ട് ചെയ്യാത്ത ഒരു കാര്യവും ഇല്ല അല്ലെ. എല്ലാ രീതിയിലും വധിക്കാനായിട്ട് നോക്കി. അവിടെ എല്ലാം എന്ത് ചെയ്തു, ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ടാണ് പ്രഹ്ലാദ മഹാരാജാവ് അതിനെല്ലാം അതിജീവിച്ചത്. അവിടെയും അപ്പൊ എന്താണ്, ഒരിക്കലും മനസ്സ് ഭഗവാനിൽ നിന്ന് മാറ്റിയില്ല. ഇത്രയും ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ എന്നിൽ ചെയ്തല്ലോ, ഭഗവാൻ അത് ചെയ്യിപ്പിച്ചല്ലോ എന്ന് ഒരിക്കലും പ്രഹ്ലാദ മഹാരാജാവ് ചിന്തിച്ചിട്ടേ ഇല്ല. അതാണ് ഒരു ശുദ്ധ ഭക്തന്റെ, ഏത് ആപത്ത് വന്നാലും എത്ര തന്നെ പ്രയാസം വന്നാലും എന്ത് ചെയ്യും, ഭക്തൻ ഭഗവാനെ മറക്കത്തില്ല, ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കും. അതാണ് പ്രഹ്ലാദ മഹാരാജാവ് നമുക്ക് തരുന്ന ഒരു ഉദാഹരണം. ഇത്തരം പരീക്ഷണങ്ങൾ അദ്ദേഹത്തിലും ചെയ്തിട്ടുണ്ട്. ഭഗവാന്റെ താന്താങ്ങളുടേതായ പരീക്ഷണങ്ങളിൽ എല്ലാ പരിശുദ്ധ ഭക്തരും വിജയീഭവിക്കുന്നു. അപ്പൊ ഇവിടെ അർജുനൻ ഗോപികമാരെ പോലെയും പ്രഹ്ലാദ മഹാരാജാവിനെ പോലെയും എല്ലാം ആ പരീക്ഷണങ്ങളിൽ ഇവിടെയും വിജയിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 41. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനിയിപ്പോ നമ്മൾ പഠിക്കുന്നത് ഏതാണ്, ദ്രൗപദിയുടെ എങ്ങനെയായിരുന്നു ദ്രൗപദി പെരുമാറിയത് എന്നാണ്. ഇതിനെങ്ങനെയാണ് ദ്രൗപദിയുടെ പ്രതികരണം എന്നാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപേത്യ സ്വശിബിരം ഗോവിന്ദ പ്രിയ സാരഥിഹേ നവേദയത്തം പ്രിയായൈ ശോചന്യ ആത്മജാൻ ഹദാൻ. അധോപേത്യ സ്വശിബിരം ഗോവിന്ദ പ്രിയ സാരഥിഹേ നവേദയത്തം പ്രിയായൈ ശോചന്യ ആത്മജാൻ ഹദാൻ. ഇവിടെ നവേദയത്തം എന്ന് പിരിച്ചു പറയുമ്പോ നവേദയത്ത് തം എന്നാണ്, നവേദയത്ത് തം എന്നാണ്, തം അവനെ എന്നാണ്. അധോപേദ്യ, അധ ഉപേദ്യ, അധോപേദ്യ. ആരെങ്കിലും വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ മാതാജി വായിക്കട്ടെ. ഹരേഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധോപേത്യ സ്വശിബിരം ഗോവിന്ദ പ്രിയ സാരഥിഃ ന്യവേദയത്തം പ്രയായേ ശോചന്ത്യ ആത്മജൻ ഹദാൻ. ഹരേഷ്ണ മാതാജി. ആത്മജാൻ ആത്മജാൻ ഹദാൻ. അപ്പൊ ഇവിടെ പദാർത്ഥം അതാ, അതിനുശേഷം ഉപേദ്യ എത്തിച്ചേർന്ന ശേഷം സ്വന്തം, ശിബിരം കൂടാരം, ഗോവിന്ദ ഇന്ദ്രിയങ്ങളെ ഉജ്ജീവിപ്പിക്കുന്നവൻ ശ്രീകൃഷ്ണ ഭഗവാൻ, പ്രിയപ്പെട്ട സാരഥി തേരാളി, നവേദയത് ഏൽപ്പിച്ചു തം അവനെ, പ്രിയായൈ പ്രിയപ്പെട്ടവൾക്ക്, ശോചന്തിയായി വിലപിച്ചു കൊണ്ടിരിക്കുന്ന, ആത്മജാൻ സ്വപുത്രന്മാർ, ഹദാൻ വധിക്കപ്പെട്ട. അപ്പൊ എന്താണ്, 5 പുത്രന്മാരെ
പുത്രന്മാർ വധിക്കപ്പെട്ടപ്പോ വിലപിച്ചു കൊണ്ടിരിക്കുന്ന ദ്രൗപദിയുടെ അടുത്ത് ആരെ കൊണ്ട് ഏൽപ്പിച്ചു? ഈ അശ്വത്ഥാമനെ, ഘാതകനായ അശ്വത്ഥാമാവിനെ കൊണ്ട് ഏൽപ്പിക്കുകയുണ്ടായി. ആരുടെ ഒപ്പമാണ്? ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പമാണ് അർജുനൻ ഇതെല്ലാം ചെയ്തതല്ലേ? പിടിച്ചു കെട്ടിയതും പിടിച്ചു കയറാൽ കെട്ടിയതും വലിച്ചു കൊണ്ടുവരുന്നതും ഒക്കെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ആണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ആത്മമിത്രമാണ് ഭഗവാൻ അല്ലെ? ആരുടെ സാരഥിയുമാണ്, ആത്മമിത്രവുമാണ്. അങ്ങനെ അവര് കൂടാരത്തിൽ തിരിച്ചെത്തി. സുഹൃത്തിന് ശ്രീല പ്രഭുപാദയ്ക്ക് ആത്മമിത്രവും സാരഥിയുമായ ശ്രീകൃഷ്ണ ഭഗവാനോടൊപ്പം സ്വന്തം ശിബിരത്തിൽ മടങ്ങിയെത്തിയ അർജുനൻ വധിക്കപ്പെട്ട തന്റെ സുതന്മാർക്കായി വിലപിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ പത്നിക്ക് പുത്രകരുടെ ഘാതകനെ ഏൽപ്പിച്ചു കൊടുത്തു. നമ്മുടെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ ഇനി ദ്രൗപദിയുടെ മനസ്സിനെ വെളിപ്പെടുത്തുകയാണ്. എത്രത്തോളം ധർമ്മിഷ്ഠയാണ് ദ്രൗപദി. ദ്രൗപദിയുടെ കുലം ഉയർന്ന കുലമാണ് അല്ലെ? രാജാവിന്റെ മകളാണ് അല്ലെ? പിന്നെ ഏതാണ്? 5 പാണ്ഡവന്മാരില് അവരുടെ പത്നിയാണ് അല്ലെ? അപ്പൊ രാജ്ഞിയുമാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഉയർന്ന കുടുംബത്തിലെ ഉന്നത കുലത്തിൽ ജനിച്ച ദ്രൗപദി, ധർമ്മിഷ്ഠയായ ദ്രൗപദി എങ്ങനെ പെരുമാറി എന്നാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള അർജുനന്റെ അതീന്ദ്രിയ ബന്ധം, അതാണ് പറയുന്നത് ഇവിടെ. അതീന്ദ്രിയ ബന്ധം എന്നാണ് പറയുന്നത്, ഭൗതികമായിട്ടുള്ള ബന്ധമല്ല. ഇവിടെ മിത്രവും ഒക്കെയാണ്, പിന്നെ ശിഷ്യനും ഒക്കെയാണ്. അത് ഒരു അതീന്ദ്രിയ ബന്ധമാണ്, പ്രിയതമനായ സുഹൃത്തിൻ്റെതാണ്. അപ്പൊ പ്രിയതമമായ ഞായല്ല, പ്രിയതമമായ സൗഹൃദത്തിൻ്റെതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സുഹൃത്ത് ബന്ധമാണ്. അർജുനൻ ഭഗവാന്റെ ഉറ്റ സുഹൃത്താണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം അരുളി ചെയ്തിരിക്കുന്നു. സർവജീവാത്മാക്കളും ഇപ്രകാരം പരമപുരുഷനായ ഭഗവാനുമായി സേവകനായോ മിത്രമായോ മാതാപിതാക്കളായോ മാധുര്യ പ്രേമഭാജനമായോ ഒക്കെ ഏതെങ്കിലും വിധത്തിലുള്ള സ്നേഹബന്ധത്താൽ സംബന്ധപ്പെട്ടിരിക്കുന്നു. 5 തരത്തിലുള്ള രസം ഏതൊക്കെയാണ്? സേവകനായോ, ശാന്തം, സാഖ്യം, ദാസ്യം, സാസ്യം, ചോദിച്ചത് ഇവിടെ നമ്മള് ഭഗവാനെ നമ്മൾ സേവിക്കുന്നത് മിത്രമായിട്ട്, സാഖ്യം. പിന്നെ ദാസ്യം. നമ്മൾ ഓരോ ഉദാഹരണം പഠിച്ചു. ഹനുമാന്റെ ദാസ്യം അല്ലെ? അത് പഠിച്ചു. പിന്നെ വാത്സല്യം അല്ലെ? മാതാപിതാക്കളുടെ ആകുമ്പോ വാത്സല്യം. ഗോപികമാരും രാധാറാണിയൊക്കെ മാധുര്യരസം അല്ലെ? മൈഥുനം. ആ രസങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സേവകനായോ മിത്രമായോ മാതാപിതാക്കളായോ വാത്സല്യ രസമാണോ, അല്ലെങ്കിൽ മാധുര്യ രസമാണോ, മൈഥുന രസത്തിലാണോ, സാഖ്യരസത്തിലാണോ, ദാസ്യഭാവത്തിലാണോ, അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനുമായി ബന്ധപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഭാവരസത്തിൽ അവസാനം ഭാവത്തിൽ വരുമ്പോ ഭാവം പ്രേമം അല്ലെ? ആ ഭാവത്തിൽ എത്തുമ്പോൾ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു രസത്തിലായിരിക്കും ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ ഭാവത്തിലാണ് നമ്മൾ വൈകുണ്ഠത്തിലോ ഗോലോകത്തിലോ ഒക്കെ എത്തുന്നത്, ശുദ്ധഭക്തർ എത്തുന്നത്. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ അർജുനൻ ആരായിട്ടാണ്? മിത്രമായിട്ട് അല്ലെ? അതേസമയം ആരാണ്? മാതാപിതാക്കളായിട്ടുള്ള ആരൊക്കെയാണ്? ദേവകിയും അതേപോലെ അല്ലെങ്കിൽ ഗോകുലത്തിലാണെങ്കിൽ നന്ദഗോപുരം. അപ്പൊ അവരെല്ലാം വാത്സല്യ രസത്തില്. അതേസമയം ഗോപികമാരൊക്കെ മാധുര്യ രസത്തില് അല്ലെ? അപ്പൊ ഏതെങ്കിലും ഒരു രസത്തില്. പിന്നെ അവിടെ ആരുണ്ട്? സേവകരുണ്ട്. ഭഗവാന്റെ ഇഷ്ടപ്പെട്ട സേവകരുണ്ട് ഗോലോകത്ത്. ഇവിടെ ഭൂമിയില് വൃന്ദാവനത്തില്. അപ്പൊ അവര് സേവകരായിട്ട്. അപ്പൊ ഏതെങ്കിലും ഒരു തരത്തില് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്രകാരം ഓരോരുത്തരും അവർ ആഗ്രഹിക്കുകയും ഭക്തിയോഗ പ്രക്രിയയിലൂടെ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുന്ന പക്ഷം ആത്മീയധാമത്തിൽ ഭഗവാന്റെ സംഘം ആസ്വദിക്കാം. നമ്മൾ ഏത് ഭാവത്തിലാണോ
ഭക്തിയിലൂടെ നമ്മൾ മുന്നേറി 8ാമത്തെ ഘട്ടത്തിലായ ഭാവത്തിൽ എത്തുമ്പോൾ നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യുന്നത്, ആ രീതിയിൽ തന്നെ നമ്മൾ പ്രേമം കഴിഞ്ഞ് എവിടെ എത്തുന്നു? ഗോലോക വൃന്ദാവനത്തിൽ എത്തുന്നു. അപ്പൊ അവിടെ ഏത് ഭാവത്തിലാണോ നമ്മൾ ചെയ്തത് ആ ഭാവത്തിൽ നമുക്ക് ഗോലോക വൃന്ദാവനത്തിൽ എത്താം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവച പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ. ഗൗരനിതായ പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.